ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മഹാത്മാഗാന്ധിയുടെ ആത്മകഥയെക്കുറിച്ചാണ്. മഹാത്മാഗാന്ധിയും ആത്മകഥയും എന്നാണ് ടോപ്പിക്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് എപ്പോൾ സംസാരിച്ചാലും അദ്ദേഹത്തിൻ്റെ ആത്മകഥയെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കും. ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ച് പ്രധാനപ്പെട്ട എല്ലാ മേഖലകളും കവർ ചെയ്ത് ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ലെറ്റ്സ് സ്റ്റാർട്ട്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്താണ്? മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേര് അറിഞ്ഞുകൂടാത്തവരായിട്ട് നമ്മൾ ആരും ഉണ്ടാവില്ല അല്ലേ. വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ്. ചിലയിടത്തൊക്കെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥകൾ എന്ന് എഴുതി കാണാം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പല ആത്മകഥകളും രചിക്കുന്നത് അല്ലെങ്കിൽ ജനിക്കുന്നത് മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടാണ്. ഇതുപോലെ ഗാന്ധിജിയെ ആത്മകഥ എഴുതാൻ പ്രേരിപ്പിച്ച ഒരു വ്യക്തിയുണ്ട്. ആരാണ് ഗാന്ധിജിയെ ആത്മകഥ എഴുതാൻ പ്രേരിപ്പിച്ച വ്യക്തി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആരാണെന്ന് ഊഹിക്കാവോ, ഗസിയാവോ? ആൻസർ, ഒരു സന്യാസിയായിരുന്നു ഇദ്ദേഹം. സന്യാസിയും ഒരു ഗാന്ധിയൻ ആക്ടിവിസ്റ്റുമായിരുന്ന സ്വാമി ആനന്ദ് ആണ് ഇദ്ദേഹത്തെ ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് പ്രേരിപ്പിച്ചത്. സ്വന്തം ആത്മകഥ എഴുതുക എന്ന് പറയുന്ന ഈ സംരംഭത്തിലേക്ക് ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ച വ്യക്തി എന്ന് പറയുന്നത് സ്വാമി ആനന്ദ് ആണ്. ഇദ്ദേഹം ഒരു ഗുജറാത്തി എഴുത്തുകാരനായിരുന്നു. ഗുജറാത്തി എഴുത്തുകാരനായിരുന്ന സ്വാമി ആനന്ദ് ആണ് ഇദ്ദേഹത്തെ ആത്മകഥ എഴുതാൻ പ്രേരിപ്പിച്ചത്. അദ്ദേഹം ഒരു ഗാന്ധിയനായിരുന്നു, സന്യാസിയായിരുന്നു, അതുപോലെ ആക്ടിവിസ്റ്റ് ആയിരുന്നു. ഒപ്പം ഗുജറാത്തിലെ ഒരു റിനൗണ്ട് എഴുത്തുകാരനുമായിരുന്നു ആനന്ദ്, സ്വാമി ആനന്ദ്. മറ്റൊരു പ്രധാന ചോദ്യത്തിലേക്ക് പോകാം. ഗാന്ധിജി എവിടെ വച്ചാണ് തൻ്റെ ആത്മകഥ എഴുതി തുടങ്ങുന്നത്? ഇങ്ങനെയൊരു ചോദ്യം വരാനുള്ള കാരണം, അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതി തുടങ്ങുന്നത് ജയിലിൽ വച്ചാണ്. ചോദ്യം, ഏത് ജയിലിൽ വച്ചാണ് ഇദ്ദേഹം തൻ്റെ ആത്മകഥ എഴുതാൻ തുടങ്ങിയത്? പൂനെയിലെ യർവാദ ജയിലിൽ വച്ചിട്ടാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥയുടെ പ്രാരംഭ എഴുത്ത് ആരംഭിക്കുന്നത്. 1922 മാർച്ച് 10 ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത്, ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ബ്രിട്ടീഷ് പട്ടാളം അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. 6 വർഷത്തേക്കാണ് ഇദ്ദേഹത്തെ ജയിലിലടയ്ക്കുന്നത്. ഈ സമയത്താണ് ഇദ്ദേഹം എഴുതി തുടങ്ങുന്നത്, ഈ പുസ്തകം എഴുതി തുടങ്ങുന്നത്. ഇനി ഇദ്ദേഹം ആ സമയത്ത് ഇന്ത്യയിൽ രാജ്യദ്രോഹ കുറ്റമാണ് ചുമത്തിയത്. കാരണം ഇദ്ദേഹം ആൾക്കാരെ കലാപത്തിന് ഇളക്കി വിട്ടു എന്ന രാജ്യദ്രോഹ കുറ്റത്തിന് ചുമത്തിയിട്ടാണ് ഇദ്ദേഹത്തെ 6 മാസത്തേക്ക് ജയിലിലടച്ചത്. ജയിലിൽ, പൂനെയിലെ യർവാദ ജയിലാണ് ഇദ്ദേഹം തൻ്റെ പുസ്തകം രചന ആരംഭിക്കുന്നത്. അടുത്ത ചോദ്യം, ഗാന്ധിജി ഏത് ഭാഷയിലാണ് തൻ്റെ ആത്മകഥ രചിച്ചത്? ഗാന്ധിജി ഏതു ഭാഷയിലാണ് തൻ്റെ ആത്മകഥ രചിച്ചത്? ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചിരിക്കുന്നത് ഗുജറാത്തി ഭാഷയിലാണ്. ഏത് ഭാഷയിലാണ്? ഗുജറാത്തി ഭാഷയിലാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞു, ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതിയത് ഗുജറാത്തി ഭാഷയിലാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, ഗുജറാത്തി ഭാഷയിൽ അദ്ദേഹം എഴുതിയ ആത്മകഥയുടെ പേര്, ശീർഷകം എന്തായിരുന്നു? സത്യാന പ്രയോഗോ അഥവാ ആത്മകഥ എന്നായിരുന്നു അതിൻ്റെ പേര്. സത്യാന പ്രയോഗോ അഥവാ ആത്മകഥ. അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഗാന്ധിജിയുടെ ഗുജറാത്തി ഭാഷയിൽ എഴുതിയ ആത്മകഥ, ഓട്ടോബയോഗ്രഫി, ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ആരാണ്, ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ് എന്നുള്ളതാണ്. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് അദ്ദേഹത്തിൻ്റെ തന്നെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന മഹാദേവ് ദേശായി എന്ന വ്യക്തിയാണ്. മഹാദേവ് ദേശായി എന്ന വ്യക്തിയാണ് ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഗാന്ധിജി തൻ്റെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം ഏതാണ്? എന്നു മുതൽ എന്ന് വരെയുള്ള കാലഘട്ടത്തെയാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥയിൽ വിവരിക്കുന്നത്. 1869 മുതൽ 1921 വരെയുള്ള കാലഘട്ടത്തെയാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥയിൽ വിവരിക്കുന്നത്. ഗാന്ധിജി ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം 1921 വരെയുള്ള കാലഘട്ടം. എന്ന് മുതലാണ്? 1869 മുതൽ 1921 വരെയുള്ള കാലഘട്ടത്തെയാണ് ഇദ്ദേഹം ആത്മകഥയിൽ വിവരിക്കുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ജോർജ് ഇരിമ്പയം എന്ന സാഹിത്യകാരനാണ്, എഴുത്തുകാരനാണ് ഗാന്ധിജിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ജോർജ് ഇരിമ്പയം എന്ന മലയാളം എഴുത്തുകാരനാണ് മലയാളത്തിലേക്ക് ഗാന്ധിജിയുടെ ആത്മകഥ വിവർത്തനം ചെയ്തിരിക്കുന്നത്. ജോർജ് ഇരിമ്പയം.
ആത്മകഥയും മലയാളിയുമായിട്ടുള്ള ബന്ധം തീരുന്നില്ല. ആത്മകഥയിൽ ഒരേ ഒരു മലയാളിയെ കുറിച്ച് മാത്രമേ ഗാന്ധിജി സംസാരിച്ചിട്ടുള്ളൂ. അത് ആരെക്കുറിച്ചാണ്? ആരെക്കുറിച്ചാണെന്ന് ഗസിയാലോ അല്ലേ? നിങ്ങൾക്കറിയാമായിരിക്കും, ബാരിസ്റ്റർ ജി പി പിള്ളയെ കുറിച്ചാണ്. മലയാളത്തിലെ അല്ലെങ്കിൽ ഒരു മലയാളിയായ ഏക വ്യക്തിയെ കുറിച്ച് തൻ്റെ ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്നത് ബാരിസ്റ്റർ ജി പി പിള്ളയെ കുറിച്ചാണ്. അടുത്ത ചോദ്യം, 1925 1929 ഇടയിൽ മഹാത്മാഗാന്ധിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വീക്കിലിയുടെ പേര് എന്താണ്? 1925 1929 ഇടയിൽ മഹാത്മാഗാന്ധിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച വീക്കിലിയുടെ പേര്, ആത്മകഥ പ്രസിദ്ധീകരിച്ച വീക്കിലിയുടെ പേര് നവജീവൻ എന്നായിരുന്നു ഇതിൻ്റെ പ്രവർത്തകൻ അല്ലെങ്കിൽ സംഘാടകൻ ആര് തന്നെയായിരുന്നു? മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വീക്കിലി തന്നെയായിരുന്നു നവജീവൻ. നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യത്തെക്കുറിച്ച് ചിന്തിക്കാം. ചോദ്യം ഇതാണ്, ഗാന്ധിജിയുടെ ആത്മകഥ ഹിന്ദിയിലേക്ക് പരിവർത്തനം ചെയ്തത് ആരാണ്? ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? ഹിന്ദിയിലേക്ക് ഇത് പരിവർത്തനം ചെയ്തത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കൊളീഗ് ആയിരുന്ന സഹപ്രവർത്തകനായിരുന്ന പ്യാരിലാൽ ആയിരുന്നു ഹിന്ദിയിലേക്ക് തർജ്ജമ ചെയ്തത്. ഗാന്ധിജിയുടെ ആത്മകഥ ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്തത് പ്യാരിലാൽ എന്ന സഹപ്രവർത്തകനാണ്. ഇനി അടുത്ത റിലേറ്റഡ് ആയിട്ട് ഒരു ചോദ്യം കൂടിയുണ്ട്, ഹിന്ദിയിൽ ഇതിൻ്റെ പേര് എന്തായിരുന്നു? ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഹിന്ദി പേര് എന്തായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആൻസർ, സത്യകേ പ്രയോഗ് എന്നായിരുന്നു ഹിന്ദിയിൽ ഇതിൻ്റെ പേര്. ഹിന്ദിയിൽ തർജ്ജമ ചെയ്തപ്പോൾ അതിൻ്റെ പേര്, ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് സത്യകേ പ്രയോഗ് എന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, തമിഴിൽ മഹാത്മാഗാന്ധിയുടെ ആത്മകഥ അറിയപ്പെടുന്ന പേരെന്താണ്? മഹാത്മാഗാന്ധിയുടെ ആത്മകഥ തമിഴിൽ അറിയപ്പെടുന്ന പേര് അല്ലെങ്കിൽ അതിൻ്റെ ശീർഷകം സത്യശോധനൈ എന്നാണ്. സത്യശോധനൈ എന്ന പേരിലാണ് ഇത് തമിഴിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. റിലേറ്റഡ് ക്വസ്റ്റ്യൻ, തമിഴിലേക്ക് വിവർത്തനം ചെയ്ത സത്യശോധനൈ എന്ന ഈ പുസ്തകം രചിച്ചത് ആരാണ്? ആൻസർ, കൽക്കി എന്ന പേരിൽ അറിയപ്പെടുന്ന, കൽക്കി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന ആർ കൃഷ്ണമൂർത്തി എന്ന വിഖ്യാതനായ തമിഴ് എഴുത്തുകാരനാണ് ഇത് തമിഴിലേക്ക് വിവർത്തനം ചെയ്തത്. ചോദ്യം, തമിഴിലേക്ക് വിവർത്തനം ചെയ്ത വ്യക്തിയുടെ പേര്, കൽക്കി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന ആർ കൃഷ്ണമൂർത്തി, എഴുതിയ പുസ്തകത്തിൻ്റെ പേര് സത്യശോധനൈ.